ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പ്രകൃതിയെ സ്നേഹിക്കുന്ന പ്ലാന്റുകളെ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിന് കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് എൻ്റെ ഒരു സന്തോഷം എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സും പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ചാനൽ ഇന്ന് രാവിലെ മോണിറ്റൈസേഷൻ എന്ന കടമ്പ കടന്നിരിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിനും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അകന്നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് മാറ്റുഴയ്ക്കടുത്ത് ചെറുവട്ട റൂട്ടിൽ പായിപ്ര എന്ന സ്ഥലത്ത് ഹരിഭവനിലാണ്. പ്രിയ ഹരി നമ്മുടെ ഗ്രേസ് ഗാർഡൻ കുടുംബത്തിലെ ഒരു മെമ്പറാണ്. ഇദ്ദേഹം എന്നെ ഒരു ദിവസം വിളിക്കുകയും എൻ്റെ വീട്ടിൽ കടന്നു വരുന്നുണ്ട് എന്നൊക്കെ അറിയിക്കുക അനുസരിച്ച് പുലാസാൻ പ്ലാന്റ് വാങ്ങുവാനായിട്ട് ഇദ്ദേഹവും ഭാര്യ മൃദുലയും കടന്നു വന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഈ പ്ലാന്റുകളെ കുറിച്ചൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഹരി ഞാനൊരു ദിവസം വീട്ടിൽ കടന്നു വരാം, നമുക്ക് ചെറുതായിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വിനയത്തോടെ ഇങ്ങനെ എന്നോട് പറഞ്ഞു, പ്രിൻസേട്ടാ വന്ന് കണ്ടിട്ടും അത് എൻ്റെ അത്ര വലിയ കാര്യങ്ങളൊന്നും അല്ല എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ വാസ്തവത്തിൽ ഇവിടുത്തെ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ഒന്ന് ഭയപ്പെട്ടു പോയി. കാരണം സെറ്റ് വളരെ ഭംഗിയായിട്ട് ഈ കൃഷിയും അതോടൊപ്പം ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം ഇദ്ദേഹം ക്രമീകരിച്ച് കണ്ടപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ തക്കവണ്ണം എനിക്ക് എന്തോ ഒരു ഭയം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് ഇവിടെ ഇത് ഇവിടെ ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹരിയൊരു ബിസിനസ്സുകാരനാണ്. തൻ്റെ ബിസിനസ്സിനോടൊപ്പം അത്യധ്വാനം ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു ക്രമീകരണം. ഇവിടെ വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വാഴക്കൃഷിയുണ്ട്, മത്സ്യത്തിൻ്റെ അല്പം വീട്ടാവശ്യത്തിനായിട്ട് അദ്ദേഹം കുളത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെ ഒരു കൃഷിയെ സ്നേഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് കാണുവാൻ തക്ക ഒരു കാഴ്ച ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ ഉദ്യമത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വലിയ സപ്പോർട്ട് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു. പിതാവ് പ്രഭാകരൻ സാറും, അദ്ദേഹം ഒരു വില്ലേജ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ട് റിട്ടയറായിരിക്കുന്ന സാറിൻ്റെ ആ ഒരു ഒരു സഹായവും പ്രിയ അമ്മയുടെ സഹായവും ഭാര്യ മൃദുലയും കുഞ്ഞുങ്ങളും ഒക്കെ വളരെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് ഹരിയോട് ഈ ഇവിടുത്തെ വിശേഷങ്ങളും ഈ പ്ലാന്റുകളെ സംബന്ധിച്ച കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. ഇവിടുത്തെ ഏറ്റവും എന്നെ ആകർഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു മാവുണ്ട്, അതിൽ 8 വ്യത്യസ്തമായ മാവിനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. രാവണൻ മാവ് എന്നാണ് ഇവർ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 40 ജബോട്ടിക്ക വെറൈറ്റികളുണ്ട്, അതുപോലെ 40 മാവിൻ്റെ വെറൈറ്റികളുണ്ട്, 20 പ്ലാവുകളുടെ വെറൈറ്റി ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ 20 വെറൈറ്റികളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായി ധാരാളം പുതിയതായിട്ടുള്ള വെറൈറ്റികളും പുതിയ ആ ഒരു നൂതന രീതിയിൽ മാക്സിമം സ്ഥലം ഇദ്ദേഹം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്കും സ്ഥലപരിമിതി ഉള്ളവർക്കും ഒക്കെ കൃഷി എങ്ങനെ കൃഷി ചെയ്യാമെന്ന് നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ള ഒരു മാതൃക ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് പ്രിയ ഹരിയോട് ചോദിച്ചറിയാം. ഹായ് ഹരി, എങ്ങനെയാണ് ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് വരുവാൻ ഇടയായി തീർന്നത്? അല്ലെങ്കിൽ നേരത്തെ മുതൽ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ? കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ബിസിനസ്സുകാരനാണ്. ഏറ്റവും കൂടുതലുള്ള ടെൻഷൻ ഉള്ള ഒരു സംഭവമാണ് ബിസിനസ് എന്ന് പറയുന്നത്. ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഈ ടെൻഷൻ ഒരുപാടുള്ളപ്പോ എനിക്ക് ഒഴിവ് സമയത്ത് ഞാൻ ഇങ്ങനെ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ, ആദ്യം വളരെ കുറച്ച് ചെടികൾ, ഒരു റംബൂട്ടാനോ ഒരു മാവുന്തയോ അങ്ങനെയൊക്കെ നട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. പിന്നീട് ഞാൻ അങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ, ഇപ്പൊ പ്രിൻസേട്ടനെപ്പോലും ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ടില്ല, പലതും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പലരെയും വിളിക്കുകയും അവരുടെ അടുത്ത് പോവുകയും ഒക്കെ പോയി ചെറിയ ചെറിയ കളക്ഷൻ ചെയ്ത് ആദ്യങ്ങൾ കുറെ കുറച്ച് കുറച്ച് ചെയ്തു. പിന്നീട് അതിനോടൊരു എനിക്കൊരു ഹോബിയായി, അതുപോലെ എനിക്ക് പിന്നെ അത് മാക്സിമം ചെയ്യണമെന്നായി. പിന്നെ ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ഒരു 5 സെന്റ് പോലും നമുക്ക് നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കൃഷികൾ പലതും കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇത്രയും സ്ഥലങ്ങളുണ്ടല്ലോ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ മാക്സിമം എനിക്ക് ചെയ്യാവുന്നതിന് മാക്സിമം ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഇനിയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ കടയിലിരിക്കുന്നേക്കാൾ കൂടുതൽ സന്തോഷമാണ്. ഞാൻ ഞായറാഴ്ച മാത്രമാണ് വീട്ടിലിരിക്കുന്നുള്ളൂ, പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ടെൻഷൻ ഇല്ല, എൻ്റെ എല്ലാ ഇതും മാറിക്കിട്ടും ഇവിടെ വരുമ്പോൾ. അങ്ങനെ ഈ പ്ലാന്റുകളെല്ലാം വളരെ ഭംഗിയായിട്ടും അതോടൊപ്പം ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിചരണം കാര്യങ്ങൾ ഈ ബിസിനസിന്റെ ഇടയ്ക്ക് ഇത് എത്തിപ്പിടിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? പരിചരണം ഒരു 90% വീട്ടില്, പ്രത്യേകിച്ച് 90% ചെയ്യുന്ന വൈഫാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ അമ്മയും അച്ഛനും ഒക്കെ എല്ലാം, ഇപ്പൊ അച്ഛനാണെങ്കിലും വൈകുന്നേരം നനയ്ക്കുന്ന കാര്യങ്ങളൊക്കെ അച്ഛനാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എല്ലാവരും ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കൃഷി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ ഉണ്ടാവണം അവിടെ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ കുറച്ച് സമയം വീട്ടിലിരിക്കുന്ന ആളാണ്. അപ്പൊ ബാക്കി ഫുൾ ടൈം എനിക്ക് രാവിലെ 9 മണിക്ക് പോകണം,
വൈകിട്ട് 7:30 ആകുമ്പോഴേ ഞാൻ വരുള്ളൂ. അപ്പൊ ബാക്കി കുടുംബത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെ കൃഷി നമുക്ക് മുമ്പോട്ട് പോകാൻ എന്തായാലും പറ്റില്ല. മക്കളായ ഗൗരി നന്ദിയും അഭിനവും നല്ല രീതിയിൽ ഇതിനോട് ഉറപ്പായിട്ടും അവർക്ക് ഈ കൃഷി എന്നുള്ള സംഭവത്തിനോട് കുറച്ച് താല്പര്യ കുറവുണ്ടെങ്കിലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനോട്. പൊതുവെ ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ കൃഷിയോട് അങ്ങനെ ഒരു താല്പര്യം ഇല്ലല്ലോ. എന്നാൽ പോലും അവർക്ക് ഈ അവന് പയ്യന് നല്ല താല്പര്യം, അവൻ എന്ത് സംഭവം ഉണ്ടെങ്കിലും അവൻ അവൻ ചെയ്തോളും. അപ്പൊ നമുക്കിനി ഹരിയുടെ ഈ ഫാമിലുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ജബോട്ടിക്ക പ്ലാന്റുകളുടെ 40 വെറൈറ്റികൾ ഹരിക്കുണ്ട്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല പരിചരണം ഈ പ്ലാന്റുകൾക്കും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. എല്ലാം ചട്ടികളിൽ ഭംഗിയായിട്ട് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കണ്ണിന് ഇമ്പം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകളോടൊപ്പം കുരുമുളക്, ജാതി, വിവിധയിനം വാഴകൾ, അങ്ങനെ കൃഷിയോട് വളരെ ആത്മാർത്ഥതയോടെ സമീപനമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് ഹരി. വിവിധമായിട്ടുള്ള പ്ലാന്റുകൾ ഇവിടെ നമുക്കറിയാം ഡ്രമ്മിലൊക്കെ ചടക്കത്തോടെ അതോടൊപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഈ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഇവർ ഈ പ്ലാന്റുകളെ സന്ദർശിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പ്ലാന്റുകൾക്കൊക്കെ ആവശ്യമുള്ള പരിചരണങ്ങൾ നൽകുന്നു എന്നുള്ളത് പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഈ പ്രകൃതിയോടും അതുപോലെ മൃഗങ്ങളോടും പഴവർഗ ചെടികളോടും കൃഷി കാര്യങ്ങളോടും ഒക്കെ ഉള്ള ഒരു സ്നേഹമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ് ഹരി. നമുക്ക് കടന്നു വരുമ്പോൾ കാണാവുന്ന മറ്റൊരു പ്രത്യേകത, വളരെ അച്ചടക്കത്തോടെ ഭംഗിയോടെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ആർക്ക് ഒന്ന് കണ്ടാലും ഒന്ന് ഒരു ആകർഷണീയമായ രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കൃഷിയെ സ്നേഹിക്കുന്ന ഏവർക്കും മനസ്സ് കുളിർമയോടെ കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇവിടെയുണ്ട്. നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. കംബോഡിയൻ ഓറഞ്ച് പ്ലാവ് ആണ് അവിടെ നിൽക്കുന്നത്. ഇവിടെ വൈറ്റ് സപ്പോർട്ടയുണ്ട്. വെസ്റ്റ് ഇന്ത്യൻ ചെറി, സീറ്റ് ലൂബി. ഇവിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും വളരെ വ്യത്യസ്തമായിട്ടൊരു കാഴ്ച ഇതാണ്. ഒരു മാവിൽ 8 വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാവണൻ മാവ് എന്നാണ് ഇവരിതിനെ വിളിക്കുന്നത്. 4 ഒലോസപ്പോ പ്ലാന്റ് ആണ് ഇത്. ഫ്ലവർ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായൊരു പ്ലാവ് ഇവിടെയുണ്ട്. ഇവരിതിന് പറയുന്നതിന് അല്പം പുളിയും മധുരവും കൂടെ ചേർന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഇനമാണിത്. ധാരാളം പേര് ഇവിടെ നിന്ന് ഇതിൻ്റെ സീഡൊക്കെ കൊണ്ടുപോയി നടുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകൾ ക്രമീകരിക്കാനുള്ള ഒരു ശ്രമം ഹരി നടത്തുന്നുണ്ട്. മാവുകളുടെ ഒരു കളക്ഷൻസ് തന്നെ ഹരിക്കുണ്ട്. 40 വെറൈറ്റികൾ ഇവിടെ ഡ്രമ്മിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ ഡ്രമ്മുകളിൽ ചിട്ടയോടെ പ്ലാന്റുകൾ നടുവാനായിട്ട് കഴിയും. ഡ്രാഗൺ ഫ്രൂട്ട് പൈപ്പ് ചാനലിട്ട് ഇതുപോലെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ധാരാളം പ്ലാന്റുകൾ നമ്മുടെ സ്ഥലപരിമിതിക്കുള്ളിൽ ധാരാളം പ്ലാന്റുകൾ ഇങ്ങനെ നടുവാനായിട്ട് കഴിയും. വിവിധമായിട്ടുള്ള വെറൈറ്റികൾ ഏകദേശം ഒരു 20 വെറൈറ്റികളും ഇവിടെ ഹരി ചെയ്തിട്ടുണ്ട്. പ്ലാവുകളുടെ 20 വെറൈറ്റി കളക്ഷൻസ് ഹരിക്കുണ്ട്. ഇത് സിയോൺ എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. ലോകത്തിലേക്ക് തന്നെ മികച്ച പ്ലാവുകളൊന്നാണിത്. കൂടാതെ ബ്ലാക്ക് റിവർ ഉണ്ട്, സിന്ദൂർ ജാക്ക് ഉണ്ട്, J33 ഉണ്ട്, വെറിഗേറ്റഡ് പൈനാപ്പിൾ, മെഡൂസ പൈനാപ്പിൾ. പൈനാപ്പിളിൻ്റെ ഒരു 10 വെറൈറ്റികൾ ഹരിക്കുണ്ട്. ഹെർബൽ കളക്ഷൻസും ഹരിക്കുണ്ട്. ബ്ലാഗൽ എന്നുള്ള പ്ലാന്റാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് 5-star ഹോട്ടലിലൊക്കെ രുചിക്ക് വേണ്ടി ആഹാരങ്ങൾ ചേർക്കുന്ന ഒരു ഇഞ്ചിയുടെ വെറൈറ്റിയാണ്. ആപ്പിളിൻ്റെ 4 വെറൈറ്റി ഹരിക്കുണ്ട്. നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ഇനം ആപ്പിളുകളൊക്കെ ഉണ്ട്. അന്ന വെറൈറ്റി ഉണ്ട്, ഡോർസെറ്റ് ഉണ്ട്. അങ്കമാലിയിലൊക്കെ ആപ്പിൾ കാച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. ഇത് ഹരിയുടെ മറ്റൊരു തോട്ടമാണ്. ഇവിടെ കുരുമുളക് പ്രത്യേക രീതിയിൽ നടുവാനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന കാലുകളാണ്. വിയറ്റ്നാം മോഡല് കുരുമുളക് പ്ലാന്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിവിധമായിട്ടുള്ള വെറൈറ്റികൾ കുരുമുളകിൻ്റെ കളക്ഷൻസ് ഹരിക്കുണ്ട്. കൂട്ടത്തിൽ ഇടവേളയായിട്ട് ജാതിയുണ്ട്, വാഴയുണ്ട്. കൃഷിയോട് സമർപ്പണമുള്ള
ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് ഹരി. ഇവിടുത്തെ ഈ കുരുമുളകിൻ്റെയും അതോടൊപ്പം ജാതിയുടെ ഒക്കെ വിശേഷങ്ങൾ നമുക്ക് ഹരിയോട് ചോദിച്ചറിയാം. ഹരിയുടെ കൃഷിരീതി കാണാൻ വന്നിരിക്കുകയാണ്. ഇത് വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇടവളിയായിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്, കുറ്റിക്കുരുമുളകളുണ്ട്, കുള്ളൻ വാഴകളുണ്ട്, വ്യത്യസ്ത ഇനം ജാതികളുണ്ട്. കൂടാതെ നമ്മുടെ പുറകിൽ കാണുന്ന ഈ മനോഹരമായ മീൻ വളർത്തുന്ന കുളവും വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അല്പ സ്ഥലത്തിനുള്ളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ എന്തുകൊണ്ടാണ് ഈ വിയറ്റ്നാം രീതിയിലുള്ള കൃഷി പരീക്ഷയും കാരണം ഇത് എങ്ങനെയാണ് ഇതിലേക്ക് എത്തപ്പെട്ടത്, ഇതിനെക്കുറിച്ചൊന്ന് വിവരിക്കാൻ വേണ്ടി. പിന്നെ ഇത് ഈ സംഭവം ഇവിടെ ഒരു 50 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് റബ്ബർ നിന്ന സ്ഥലമാണ്. ഇത് റബ്ബർ മുറിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് പിന്നീട് റബ്ബർ ചെയ്യണില്ലാന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചായിരുന്നു. കാരണം വെട്ടാൻ കൂലിക്കാരെ ആളെ കിട്ടാനില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ, റബ്ബറിന് വിലയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ജാതി കൃഷിയാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. ജാതി ചെയ്യാം, വെള്ളത്തിനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ജാതി ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ജാതിയുടെ ഏറ്റവും നല്ല ഇനം ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജാതിയുടെ നല്ല ഇനത്തെ കുറിച്ച് ഞാനിങ്ങനെ കുറേയൊക്കെ കുറച്ച് ശ്രമിച്ചെങ്കിൽ പോലും എനിക്ക് ഫാബ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, അത് അടിമാലിൽ ഞങ്ങൾ അതിൻ്റെ മാതൃവൃക്ഷം പോയി കാണുകയും അതിൻ്റെ ജാതിപത്രിക്ക് അത്യാവശ്യം കനവും കായ്ക്കും അത്യാവശ്യം കനവും ഒക്കെ ഉള്ള ഒരു ഇത് കണ്ടു, അത് വെക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇടവളിയായിട്ട് കൃഷി ചെയ്യണതിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ കുരുമുളക് ചെയ്യണമെന്ന് ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. നേരത്തെ തൊട്ട് കുരുമുളകിനോട് ഒരു താല്പര്യമുണ്ട്. അപ്പോൾ കുരുമുളക് ചെയ്യുമ്പോൾ നമ്മൾ ഈ താങ്ങുകാലിന് വേണ്ടിയിട്ട് മരം വെച്ച് പിടിപ്പിച്ച് ചെയ്യാന്നുള്ള സംഭവം വരുമ്പോൾ താമസം കൊടുക്കും. അത് മാത്രമല്ല, നമ്മൾ താങ്ങുകാൽ വെച്ച് ചെയ്യുമ്പോൾ അതിന് ആ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ആ താങ്ങുകാൽ കുറച്ച് പോകും, പിന്നെ ഷെയ്ഡ് വരും, അത് വെട്ടിക്കളയണം. അങ്ങനെ കുറേ സംഭവം വന്നപ്പോൾ വിയറ്റ്നാം മോഡൽ കുരുമുളക് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ വിയറ്റ്നാം മോഡൽ കണ്ടത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇങ്ങനെ ഈ സിമെൻറ്റിൻ്റെ പണി ചെയ്യുന്ന ഒരാളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഒരു 18 അടി, ഇതൊരു 18 അടി പോസ്റ്റ് ആണ്, 18 അടി 5 ഇഞ്ച് സ്ക്വയറിൽ 18 അടി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ എനിക്ക് നിനക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞു. അവൻ ചെയ്ത് തന്നിട്ട് അവൻ എനിക്ക് സ്പോട്ടിൽ ഇറക്കി തന്ന് ഇത് ചെയ്യുക ചെയ്തു. അങ്ങനെ അപ്പോൾ വാർക്കക്കാലാണത്. അതിനകത്ത് വ്യത്യസ്ത ഇനം ഒരു 10 ഇനം ഞാൻ ചെയ്തിട്ടുണ്ട് കുരുമുളക്. പിന്നെ 10 ഇനം ചെയ്തിട്ടുണ്ട്. ഈ കുള്ളൻ വാഴകൾ എങ്ങനെയാണ് അതിൻ്റെ? കുള്ളൻവാഴയും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതിനകത്ത് വാഴക്കൃഷി ചെയ്തു. ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ചു പോകും വാഴ, നമുക്ക് പരിചരണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. അതുപോലെ ഈ ഇത് ഒടിയാതിരിക്കാൻ ഒന്നുകിൽ താങ്ങു കൊടുക്കുക അല്ലെങ്കിൽ വള്ളി വലിച്ചു കെട്ടുക, ഇതൊന്നും നമുക്ക് ഒരു പണിക്കാരെ വെച്ച് ചെയ്തതുകൊണ്ട് പ്രയോജനം നമുക്ക് കിട്ടുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു ഇങ്ങനെ, അതും ഈ പറഞ്ഞ പോലെ കുറേ പേരോട് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ കുള്ളം വാഴയെക്കുറിച്ച് കേട്ടു. അപ്പോൾ ഞാൻ ഇത് ഇവിടുന്ന് മലപ്പുറത്തുനിന്നാണ് ഇത് വരുത്തിച്ചത്. അങ്ങനെ അവിടെ ഒന്ന് വരുത്തിച്ച് നമ്മൾ ചെയ്യുക ചെയ്തത്. ഇത് എങ്ങനെയാണെന്ന് അറിയില്ല, ഇതിന്റെ സക്സസ് ചെയ്ത് ആദ്യമായിട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കുറ്റിക്കുരുമുളകും ചെയ്തിട്ടുണ്ട്. കുറ്റിക്കുരുമുളക് ഇത് ഏത് വെറൈറ്റിയാണ്, എങ്ങനെയാണ് ഇതിന്റെ? കുറ്റിക്കുരുമുളക് കൈരളി എന്ന് പറഞ്ഞ ഒരു ഷെയ്ഡിൽ കായ്ക്കുന്ന ഒരു ഇനം ആയത്. ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഞാൻ ആ ആളുടെ അടുത്ത് പോയി അവരുടെ അടുത്ത് ഷെയ്ഡിൽ ഇങ്ങനെ കാച്ചു കിടക്കുന്ന കണ്ടിട്ട് അവിടെ പോയി കണ്ട് അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ ചെയ്തത്. പിന്നെ അതിന്റെ ഗ്രാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വൈഫാണ് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. ഒരു നല്ല ഇനം കുരുമുളക് കേട്ടോ, ഞാൻ നോക്കിയിട്ട് ഒരു നല്ല ഇന, കാരണം ഒട്ടും എത്ര ഷെയ്ഡ് ഉണ്ട് ഈ പോലും നന്നായിട്ട് കായ്ക്കും കായ്ക്കും. ഇതില് എന്ത് ഇനം മീനുകളാണ് നമ്മൾ ഇപ്പൊ ഇട്ടേക്കുന്നത്? ചിത്രലാട എന്ന് പറഞ്ഞ ഒരു തിലാപ്പിയുടെ ഇനം ഇതായിട്ടേക്കണ, ചിത്രലാട എന്നതിന്റെ പേര്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം? വീട്ടാവശ്യത്തിന് മാത്രം. പിന്നെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ അവർക്ക് പിടിച്ചു കൊടുക്കുക അങ്ങനെ, കാരണം ഇത് വറ്റിച്ചിട്ട് വേണം പിടിക്കാൻ. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒക്കെ വറ്റിച്ചിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ആവശ്യമുള്ള മീൻ ചെറിയൊരു പോട്ട് ഉണ്ടാക്കി വിട്ടിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അങ്ങോട്ട് എടുത്തിട്ട് ഉപയോഗിക്കുക ചെയ്യണം. ഇപ്പോൾ വിഷമില്ലാത്തൊരു ഇത് കഴിക്കുക, അതൊരു വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ, ഈ 50 സെന്റിൽ നമ്മളൊരു മീൻകുളം ഉൾപ്പെടെ വിവിധ തരം പ്ലാന്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. 50 സെന്റിൽ വിജയകരമായിട്ട് എങ്ങനെ കൃഷി ചെയ്യാമെന്ന് നമ്മൾ ഹരിയിൽ നിന്ന് പഠിക്കാനിടയായി തീർന്നു. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വിളവ് ഇദ്ദേഹത്തിന് ഇതിൽ നിന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓക്കെ. ഹരിയുടെ ചില കളക്ഷൻസ് ആണ് ഇവിടെ. അത്യാവശ്യം സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്കും ഇതൊക്കെ നട്ടാൽ കൊള്ളാമെന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് തൈകൾ ഇങ്ങനെ ഹരി എടുത്തു വച്ചിട്ടുണ്ട്. അദ്ദേഹം നട്ട് വളർത്തി അതിൽ നിന്ന് ഫലം കിട്ടിയ പൂർണ്ണമായിട്ട് ഉറപ്പുള്ള പ്ലാന്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഇവിടെ വരുന്നവർക്ക് തൈകൾ കൊടുക്കാനായിട്ടും ഹരി ഇവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ടെറസിൽ നിന്നുള്ള ദൃശ്യമാണ്. വളരെ ചിട്ടയായിട്ട് പ്ലാന്റുകൾ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് മട്ടുപ്പാവിലെ കൃഷിയാണ്. സ്ഥലപരിമിതി ഉള്ളവർക്കും
നോക്കാവുന്ന ഒരു കാര്യമാണ് മട്ടുപ്പാവിലെ കൃഷി. പച്ചട്ടിയായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് പുതിയ മോഡലിൽ ചട്ടികളിൽ ക്രമീകരിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ വിവിധ ഇനം പേരകൾ, ഓറഞ്ച്, മെറാപ്പിൾ, ഇതൊക്കെ മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പ്ലാന്റുകൾക്ക് വളങ്ങൾ ഇവിടെ നിന്ന് തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കോഴി ഫാമുണ്ട്. ഇത് ഹരിയുടെ വെച്ചോറിനം പശുവാണ്. കൃഷിയുടെ ആവശ്യത്തിന് അപ്പോൾ തന്നെ വീട്ടാവശ്യത്തിനുള്ള പാല് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ജീവാമൃതം ഒക്കെ പ്ലാന്റുകൾക്ക് കൊടുക്കാനായിട്ട് വെച്ചൂർ പശുവിൻ്റെ ചാണകം ഏറ്റവും മികച്ചതാണല്ലോ. കൂടാതെ ഇതിൻ്റെ നെയ്യ് ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. അനേകർ ഇവിടെ വന്ന് ആവശ്യക്കാർ ഏറെയുണ്ട്. കൃഷിയോടുള്ള ഹരിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആത്മാർത്ഥത നമുക്കിവിടെ ഈ ദൃശ്യങ്ങൾ കാണാനായിട്ട് കഴിയും. തന്റെ കൃഷി ഇടത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു റൂം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ കണക്കുകളും കാര്യങ്ങളും അതോടൊപ്പം ഗ്രീൻ പ്ലാനറ്റ് എന്നുള്ള വളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച്, ഇതിന്റെ ഉപയോഗത്തെ കുറിച്ചും ഹരി നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞ ഒരു പഞ്ചാബ് ബേസ്ഡ് ആയ ഒരു കമ്പനിയാണ്. അതിൻ്റെ വളങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓർഗാനിക് വളങ്ങളാണ്. ഓർഗാനിക്കിന്റെ എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടിയേക്കുന്ന വളങ്ങളാണ്. അതിനകത്ത് ഭൂമി പവർ എന്ന് പറഞ്ഞ അവരുടെ ഗ്രാനൂർ രൂപത്തിലുള്ള ഒരു വളവും, പിന്നെ റൂട്ട് ഗാർഡ് എന്ന് പറയുന്ന കംപ്ലൈന്റുകൾ, റൂട്ടിന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള അങ്ങനെയുള്ള വളങ്ങൾ, പിന്നെ ഗ്രോ എന്ന് പറഞ്ഞ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള, കാണിച്ചു തരാം. ഗ്രോ ഇത് ഗ്രോ എന്ന് പറഞ്ഞ ഇത് നമ്മൾ 2 ml 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ചെയ്യുന്നത് നമുക്ക് നൈട്രോക്കിങ്, മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവുകൊണ്ടുള്ള സംഭവങ്ങൾ, ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ബ്ലൂം എന്ന് പറഞ്ഞ ഒരു സംഭവങ്ങൾ, അങ്ങനെ ഉള്ള ഒരു ഒരു ഇത് പച്ചക്കക്ക് ചേർത്ത് നമ്മൾ ട്രീറ്റ് ചെയ്തുള്ള മണ്ണ് ഉപയോഗിച്ച് ചെയ്യുന്നു. നമ്മളിവിടെ കണ്ട മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് മട്ടുപ്പാവിൽ ഏറ്റവും ചിട്ടയായിട്ട് ഭംഗിയായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. പലപ്പോഴും മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നവർക്ക് അവരുടെ മനസ്സിന് ഭാരപ്പെടുന്ന ഒരു വിഷയമാണ് ഇത്. വെള്ളം കെട്ടി നിന്ന് കോൺക്രീറ്റിന് പ്രശ്നം ഉണ്ടാകുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാവും എന്നത്. എന്നാൽ ഹരിയോട് നമുക്ക് ഈ കൃഷി എങ്ങനെയാണ് അവലംബിച്ചിരിക്കുന്നത്, നമുക്കിത് കാഴ്ചയിൽ തന്നെ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം സ്ഥലം വളരെ ബുദ്ധിയോടെ ഉപയോഗിച്ചിട്ടുണ്ട്. കൃഷി ചെയ്തിരിക്കുന്ന ഒരു രീതി തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. നമുക്കിതിൻ്റെ ഇതിനെക്കുറിച്ച്, ഇതെങ്ങനെ മട്ടുപ്പാവിൽ നമുക്ക് ഇത്രയും പ്ലാന്റുകൾ അതും വളരെ ഒരു ചിട്ടയോടെ ചെയ്യാൻ എങ്ങനെ സാധിച്ചു എന്നുള്ള കാര്യം നമുക്ക് ഹരിയോട് ചോദിക്കാം. ഹായ് ഹരി, ഇപ്പം ഞങ്ങൾ ഈ മട്ടുപ്പാവിലെ ഈ കൃഷിയെക്കുറിച്ച് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഹരി എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്നുണ്ട് എന്നുള്ളതായിരുന്നു. ഈ മട്ടുപ്പാവിൽ കൃഷി ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ പിന്നെ ആകെ അടുത്ത ഒരു സംഭവം, നമ്മൾ ഒരു ഡ്രമ്മോ അല്ലെങ്കിൽ ഒരു ചട്ടിയോ വയ്ക്കുമ്പോൾ അടിയിൽ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം പലരും പറഞ്ഞു. അത് ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാവരും പറഞ്ഞു. അപ്പോൾ എന്നോട് എൻ്റെ ഒരു സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് ചിലപ്പോൾ പ്രശ്നം വരാം, എൻ്റെ പുതിയ വീടല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ സ്റ്റാൻഡാക്കി ചെയ്തിട്ട്, അതൊരു അപ്പോൾ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ സ്റ്റാൻഡാക്കി ചെയ്തു. അതിനോട് സിമ്പിളായ ഒരു മാർഗ്ഗമാണ് അത്. ഈ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 150 രൂപ അതിനെ മുടക്കു വന്നിട്ടുള്ളൂ. ഒരു വീപ്പയിൽ നമുക്കത് വീപ്പയുടെ അടിയിൽ സെറ്റ് ചെയ്യാൻ പാകത്തിന് അങ്ങനെ ചെയ്തു. 150 രൂപ ഒരു പട്ടക്കഷ്ണമാണ് ഇത് വെച്ചാൽ. ഒരു പ്രത്യേകിച്ച് ഒരു ചെറുതായിട്ട് ഒരു കുറച്ചൊരു ഡിഗ്രി ചെരുവിൽ കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു എന്നാ പറയുന്നത് കാറ്റിന്റെ പ്രശ്നങ്ങളോ ഒന്നും വരില്ല. പ്ലാന്റ് അവിടെ സെറ്റ് ഇരുന്നോളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കാര്യം മറയാനുള്ള സാധ്യത. നമുക്ക് ചെറിയൊരു ചെരുവ് ചെയ്ത് ചെയ്തേക്കുമ്പോൾ ഇതൊരു കാരണം വെച്ചാലും മറയില്ല. ഒരു പോയിന്റ് പോലും വെള്ളം കെട്ടി നിൽക്കില്ല. നമുക്കത് നല്ല രീതിയിൽ ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊരു സ്റ്റാൻഡിന് 150 രൂപ മുടക്കിയാൽ ഒരു പട്ട കഷ്ണവും പിന്നെ ഒരു പൈപ്പിന് നമുക്ക് ഈ ആക്രി കടയിലൊക്കെ പോയി പഴയത് വെടുത്ത് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അതൊന്ന് പെയിന്റ് അടിച്ചു വെക്കുക. നനയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ചെയ്തേക്കണം. കാരണം ഇത്രയും പ്ലാന്റ് ഉള്ളപ്പോഴേ എണ്ണം കൂടുതലാണല്ലോ. ഡ്രിപ്പിൽ തന്നെ എനിക്ക് ഏകദേശം 150 പ്ലാന്റുകളുണ്ട്.
ഡ്രിപ്പ് ഇറിഗേഷൻ ആയിട്ട് ഒരു സ്പ്രിംഗ്ലർ പോലെ ഒരു സംവിധാനം ചെയ്ത് ചെയ്തേക്കുന്ന ഒരു സംവിധാനമായിട്ട്. കുഴപ്പമില്ല, സിമ്പിളായിട്ട്, വലിയ മുടക്കില്ല, അതിന് 10 രൂപയ്ക്ക് അതിന് മുടക്കും എന്നോട് ഒരു സ്പ്രിംഗ്ലറിന്. ഞാൻ പൈപ്പ് വെച്ച് ചെയ്താൽ വലിയ ഇതില്ലാതെ, വലിയ മുടക്കില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. ഒരു ദിവസം നമുക്ക് ആളില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ ഇതെല്ലാം നനയ്ക്കാന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് ഇപ്പൊ സാധിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തൊരു സംഭവമാണ്, വലിയ പൈസ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു സംവിധാനമായിട്ട്. ഓക്കെ, പിന്നെ ഡ്രമ്മിലെ വളരീതികളൊക്കെ എങ്ങനെയാണ്? വർഷത്തിൽ എത്ര തവണ ഇത്? ഡ്രമ്മിൽ വളരീതിയിൽ 2 മാസം കൂടുമ്പോ കുറച്ച് വളങ്ങൾ. ഞങ്ങളൊരു ഗ്രീൻ പ്ലാനറ്റ് എന്നതിന്റെ പേര്, ഒരു പഞ്ചാബ് ബേസ് ആയ ഒരു കമ്പനിയാണ്. അപ്പൊ അവരുടെ വളങ്ങളാണ്, ഓർഗാനിക് ആയ ഒരു വളമാണ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്. ആ വളം ചെയ്തിട്ട് ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. 2 മാസം കൂടുമ്പോ, 2 മാസം കൂടുമ്പോ കുറച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പോളിയാറാണ് പോളിയാർ സ്പ്രേ ചെയ്യുന്നത്. ബാക്കിയുള്ള പോളിയാറാണ് കൊടുക്കുന്നത്. സ്ഥലമുള്ളവർക്കും അല്ല സ്ഥലമില്ലാത്തവർക്കും ഒക്കെ പരീക്ഷിക്കാവുന്ന രീതിയിൽ ഏറ്റവും ഇവിടെ വന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് കാണണം. കാരണം മാക്സിമം സ്ഥലം ഹരി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, അത് വളരെ ഭംഗിയോടെ, ഞാൻ അനേക സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഒരു ഭംഗിയോടെ ക്രമീകരിച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എനിക്ക് മനസ്സിന് വലിയ സന്തോഷം തോന്നി. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. നമ്മോടുകൂടെ ഇത്രയും സമയം ചെലവഴിച്ച ഹരിയോടും കുടുംബത്തോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് ഈ ഫാം കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ പായിപ്ര പഞ്ചായത്തിൽ, പായിപ്ര പഞ്ചായത്തിൽ 1-ാം വാർഡ് മാനാറി എന്ന് പറഞ്ഞ സ്ഥലം. വീട്ടുപേര് ഹരിമന്ദിരം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു.